അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ, ഒരുപാട് ഗുണഫലങ്ങൾ നിറഞ്ഞ ഒരു ആയത്തിനെ കുറിച്ചാണ്. അപ്പോൾ വീഡിയോ ആദ്യം തന്നെ ലൈക്ക് ചെയ്തു വെക്കുക. കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ എത്തിച്ചേരാൻ വേണ്ടിയാണ് നിങ്ങളോട് ലൈക്ക് ആവശ്യപ്പെടുന്നത്. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഓൾ എനേബിൾ ചെയ്യുക. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും മഹത്വം നിറഞ്ഞതുമായ ഒരു ആയത്താണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആയത്ത്. അഞ്ച് വഖത്ത് നിസ്കാരങ്ങളിലും നിർബന്ധമായും ഓതേണ്ട ഒരു ആയത്താണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആയത്ത് കൊണ്ട് ഉദ്ദേശം പൂർത്തിയായി കിട്ടുന്ന, ആഗ്രഹങ്ങൾ പെട്ടെന്ന് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു രൂപമാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആയത്തിനെ കുറിച്ച് ഒരുപാട് മഹത്വങ്ങളും ഫലങ്ങളും മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു എളുപ്പമുള്ള ഒരു വഴിയാണ് മഹാന്മാർ പഠിപ്പിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആയത്ത് 786 പ്രാവശ്യം തുടരെ 7 ദിവസം ആരെങ്കിലും ഓതിയാൽ, എന്ത് നല്ല ഉദ്ദേശം മനസ്സിൽ വെച്ചാണോ ഓതിയത്, അത് അല്ലാഹു സുബ്ഹാനഹു തആല പെട്ടെന്ന് പൂർത്തിയാക്കി കൊടുക്കും. അതല്ല ഒരു ബുദ്ധിമുട്ട് മാറാൻ വേണ്ടി നിയത്തി വെച്ച്, അല്ലെങ്കിൽ രോഗം മാറാൻ മനസ്സിൽ കരുതി ഓതിയാലും രോഗം മാറിക്കിട്ടും, ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. അപ്പോൾ നാം ഉളൂ ചെയ്ത് ഖിബ്ലക്ക് മുന്നിട്ടുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആയത്ത് മനസ്സിലുള്ള ഉദ്ദേശം കരുതി 786 പ്രാവശ്യം തുടരെ 7 ദിവസം ഓതിയാൽ അത്ഭുതങ്ങൾ നടന്നിരിക്കും. വലിയ മഹത്വമുള്ള ഒരു ആയത്താണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആയത്ത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്, എന്ത് നല്ല കാര്യം ചെയ്യുമ്പോഴും എന്ത് നല്ല സംസാരമാണെങ്കിലും അതിൽ നിങ്ങൾ ബിസ്മി ചൊല്ലാതെയാണ് അത് തുടങ്ങിയത് എങ്കിൽ അതിൽ വിജയമുണ്ടാവൂല, അതിൽ ബർക്കത്ത് ഉണ്ടാവൂല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും എന്ത് നല്ല കാര്യം ചെയ്യുമ്പോഴും പറയുമ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലുക. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങളെല്ലാവരും എനിക്കും കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണമെന്ന വസിയത്തോടെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.